ഇളകിമറിയുന്ന ജീവിതരംഗങ്ങളെ ദൈക്ഷണികമായ സത്യസന്ധതയോടെയും മൂർച്ചയേറിയ സർഗാത്മകതയോടെയും ആവിഷ്കരിച്ച വിശ്വകേരള കലാകാരൻ. ചിന്തയുടെ നവീനതയിൽ സദാ ശ്രദ്ധിച്ചുപോന്ന ഈ നാടകാചാര്യൻ്റെ നാടകങ്ങൾ ഇന്നും പുതുമ നഷ്ടപ്പെടാത്തവയും എത്ര കണ്ടാലും മതിവരാത്തതുമാണ്. നിൽക്കാനൊരു തറയും പിന്നിലൊരു മറയും, എനിക്ക് മുന്നിൽ നിങ്ങളും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ. നാടകത്തെക്കുറിച്ചുള്ള ശ്രീ എൻ എൻ പിള്ളയുടെ ഈ അടിസ്ഥാന തത്വങ്ങൾ ഉൾക്കൊണ്ട് ബഹറിൻ കേരളീയ സമാജം സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആഭിമുഖ്യത്തിൽ അജിത് നായർ കോൺവെക്സ് മീഡിയ അവതരിപ്പിക്കുന്നു ഗുഡ് നൈറ്റ്. നാടകരചന എൻ എൻ പിള്ള, സംവിധാനം കൃഷ്ണകുമാർ പയ്യന്നൂർ, അരങ്ങിൽ കൃഷ്ണകുമാർ പയ്യന്നൂർ, വിനോദ് വി ദേവൻ, അണിയറയിൽ പ്രകാശ സംവിധാനം ടോണി പെരുമാനൂർ, സംഗീതവും സ്ത്രീ കഥാപാത്രത്തിൻ്റെ ശബ്ദവും ശിവകീർത്തി, സംഗീത നിയന്ത്രണം ബോണി ജോസഫ്, കലാ സംവിധാനം ദിനേശ് മാവൂർ, ചമയം സജീവൻ കണ്ണപുരം, സാങ്കേതിക സഹായം മിജോഷ് മൊറാഴ, മനോജ് സദ്ഗമയ, പ്രായോജകർ ബഹർ ഡിറ്റർജൻറ്റ്. പ്രത്യേക നന്ദി മോഹൻരാജ്, ഹരീഷ് മേനോൻ, ദിലീഷ് കുമാർ, ബിജു എം സതീഷ്, പ്രദീപ് സക്കറിയ. ഗുഡ് നൈറ്റ്. Running. Good morning. തനിക്ക് എന്ത് വേണം? ഗുഡ് മോർണിംഗ്. ഏ മിസ്റ്റർ, ഇത് മോർണിംഗ് അല്ല, ഈവനിംഗ് ആണ്. ഓ, വലിയ വ്യത്യാസമൊന്നുമില്ലതേ. ഇതൊരു നേരിയ ചവിട്ടുപടിയാണ്. ഇരുളും വെളിച്ചവും കൈകോർത്ത് നിൽക്കുന്ന ഒരിടനാഴി. ഓഹോ, ശരി, നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചായിക്കോട്ടെ. ഗുഡ് ഈവനിങ്. ആ, ഗുഡ് ഈവനിങ്. ഞാനിവിടെ ഇരിക്കുന്നതിൽ വിരോധമില്ലല്ലോ. തനിക്കിരിക്കാൻ ഈ പാർക്കിൽ വേറെ എത്രയോ ബെഞ്ചുകളുണ്ട്. ആ ബെഞ്ചിലൊന്നും നിങ്ങളില്ലല്ലോ. ബെഞ്ചേക്കാൾ എനിക്ക് ഇഷ്ടം നിങ്ങളെയാണ്. ഇരിക്കുന്ന വിരോധമില്ല. അത്ര ഇഷ്ടമല്ല. അത് കഷ്ടമല്ലേ, ഒരു സാധുവായ സഹജീവിയോട് ഇങ്ങനെ പെരുമാറാൻ പോകും. ഞാൻ അറ്റത്ത് ഒതുങ്ങിയിരുന്നോളാം. ഏ മിസ്റ്റർ, താങ്കൾ ഇവിടെ ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ? എനിക്ക് വലിയ ഇഷ്ടമാണ്. താൻ ഇവിടെ ഇരുന്ന് എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടാകും. അതെന്താ? എൻ്റെ ഏകാഗ്രത നഷ്ടപ്പെടും. എന്ത് വെക്കാത്? പറഞ്ഞാ മനസ്സിലാവുമോ? പറഞ്ഞു നോക്കുന്നു. ഗീതാഞ്ജലി ടാഗോറിൻ്റെ. നോൺസെൻസ്, അട്ടർ നോൺസെൻസ്. വാട്ട് ഡു യു മീൻ? എക്സാക്ട്ലി ദ സെയിം, അട്ടർ നോൺസെൻസ്. വല്ല ഇസഫെബിൾസോ പഞ്ചതന്ത്രമോ വായിക്ക്. വലിയ വലിയ തത്വങ്ങൾ വളരെ വളരെ ലളിതമായി പ്രതിപാദിക്കുന്ന കൊച്ചു കൊച്ചു കഥകൾ. ഓ, അത് കണ്ടോ? ആ വലതു കൈ കുത്തി ചരിഞ്ഞിരിക്കുന്ന സ്ത്രീ, ഓ, എന്തൊരു സൗന്ദര്യം! അതെന്റെ ഭാര്യയാണോ? അതല്ല, അതല്ല ഞാൻ പറഞ്ഞത്. വലതു കൈ കുത്തി ഇടതോട് ചരിഞ്ഞിരിക്കുന്ന യുവതിയുടെ കാര്യമാ. എന്തോ സഹോദരിയാണെന്ന്. ഇഡിയറ്റ്.
ഛേ ഹേ മിസ്റ്റർ, ഞാൻ പറഞ്ഞത് ഒരു വ്യക്തിയുടെ സൗന്ദര്യമല്ല, വെറും അബ്സ്ട്രാക്ട് സൗന്ദര്യം. താനെന്തായി നോക്കുന്നത്? നോക്കുന്നതോ? ആരുടെയും ഭാര്യയും സഹോദരിയുമല്ലാത്ത അബ്സ്ട്രാക്ട് വകുപ്പിൽപ്പെടാത്ത സമൂർത്തമായ സ്ത്രൈണ സൗന്ദര്യം എവിടെ കാണുമോ നോക്കുകയായിരുന്നു. താൻ ആള് കൊള്ളാമല്ലോ. ഇപ്പൊ എന്നെ പറ്റി അല്പം മതിപ്പ് തോന്നുന്നുണ്ടല്ലേ, ഇരുന്നോട്ടെ. ശരി, പക്ഷേ ശല്യപ്പെടുത്തരുത്. ഏയ്, സംസാരിക്കുന്നു. എനിക്ക് വായിക്കണം. എനിക്ക് സംസാരിക്കണം. താൻ എന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണോ? നോ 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 നോ, നോട്ട് അറ്റ് ഓൾ. പിന്നെ ഇതുവരെ തികച്ചും അപരിചിതരായ രണ്ട് സഹജീവികൾ തമ്മിലടുത്ത് പരിചയപ്പെടുകയാണ്. ജീവന്റെ വികാസം തന്നെ ഈ പരിചയപ്പെടൽ എന്നാണ്. ആട്ടെ, നമ്മുടെ അച്ഛനും അമ്മയും അടുത്ത് ചേർന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ഉണ്ടാവുമായിരുന്നോ? താൻ വലിയ തത്വജ്ഞാനിയാണെന്ന് തോന്നല്ലോ. സമ്മതിച്ചോ? അത് മതി. ആദ്യം വല്ലാത്തൊരു വെറുപ്പല്ലായിരുന്നോ? ഇപ്പോഴോ എത്ര മാറി? വളരെ ഒന്നും മാറിയിട്ടില്ല. വളരെ ഇല്ലെങ്കിലും ഒരു 5 മിനിറ്റ് കൊണ്ട് മാറാവുന്നതിന് പരമാവധി മാറി. ഇനിയും മാറിക്കൊണ്ടിരിക്കും. ഫസ്റ്റ് ഇംപ്രഷൻ ഇസ് ദ ഫസ്റ്റ് ഇംപ്രഷൻ. താൻ എന്നെ വായിക്കാൻ സമ്മതിക്കില്ല അല്ലേ? ഞാനല്ല സമ്മതിക്കാത്ത, ഇരുട്ടാണ്. ദേ, ഇരുട്ടത്ത് വായിക്കുന്ന കണ്ണ് ചീത്തയാ. ആഹാ, തനിക്ക് എൻ്റെ ആരോഗ്യ കാര്യത്തിലൊക്കെ വലിയ ശ്രദ്ധയാണല്ലോ. ചോദിക്കാനുണ്ടോ? നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി ഗവൺമെൻറ്റിന് പോലെ എന്ത് ശ്രദ്ധയാണെന്നോ? അതിനൊരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്, ഒരു പ്രത്യേക മന്ത്രിയുടെ കീഴിൽ. കഴിഞ്ഞ 6 മാസമായി ഞാൻ ആ ഡിപ്പാർട്ട്മെൻറ്റ് ചിലവിൽ ചികിത്സയിലാ. എന്താ അസുഖം? ഇതുവരെ മനസ്സിലായില്ലേ? ഇല്ല. ഭ്രാന്ത്. ഭ്രാന്തോ? അതെ, ശുദ്ധ ഭ്രാന്ത്, ഇൻസാനിറ്റി. താൻ സത്യമാണോ പറയുന്നത്? നല്ല ചോദ്യം. ഭ്രാന്തിനേക്കാൾ വലിയൊരു സത്യമുണ്ടോ മിസ്റ്റർ? ഭ്രാന്തൻ സത്യമേ പറയൂ. അല്ല, താൻ ഇപ്പോ എവിടുന്നാ വരുന്നത്? ഭ്രാന്ത് ആശുപത്രിയിൽ നിന്ന്. ഏ, ഇത് കണ്ടോ? എന്താ ഇത്? ഇതിലെയാണ് ഹൈ വോൾട്ടേജ് കറണ്ട് കടത്തിവിട്ടത്. തലച്ചോറ് ഞെട്ടിക്കാൻ, മുറുകി വലിഞ്ഞ ഹൃദയ തന്ത്രികൾ പൊട്ടിക്കാൻ, അല്ലെങ്കിൽ പൊട്ടിയത് കൂട്ടി ഒട്ടിക്കാൻ. അല്ല, എന്നിട്ട് ഇപ്പൊ സുഖമായോ? ആർക്ക്? എനിക്കോ? എനിക്ക് എന്ന് സുഖമായിരുന്നു മിസ്റ്റർ. അതല്ല, തന്നെ ഡിസ്ചാർജ് ചെയ്താണോ എന്ന്. ഏയ്, ഞാൻ അബ്സ്കോർഡ് ചെയ്താണ്. ഏ, മതില് ചാടി. എപ്പോ? കഷ്ടിച്ചൊരു മണിക്കൂറായിക്കാണ്. കേട്ടോ മിസ്റ്റർ, ഇപ്പോൾ ഈ നഗരം മുഴുവൻ, ഈ രാജ്യം മുഴുവൻ എന്നെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 100 കണക്കിന് ഇടിവണ്ടികൾ ഇരമ്പിപ്പായുകയാണ്. ടെലിഫോൺ മണികൾ ഇടതറവില്ലാതെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. വയർലെസ്സിൽ നിന്നുള്ള തരംഗങ്ങൾ അന്തരീക്ഷത്തിൽ മാറാല കിട്ടുകയാണ്. ലോകത്തിൻ്റെ എല്ലാ ശ്രദ്ധയും ഇപ്പോൾ എന്നിലാണ്. ഓ, ഒരു ഭ്രാന്തൻ അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല. ഛേ, വെറും ഭ്രാന്തനല്ല, ഹോമിസൈഡൽ മാനിയ, എ ഡേഞ്ചറസ് ക്രിമിനൽ. ഹോമിസൈഡൽ മാനിയ? എക്സാക്ട്ലി. ഞാൻ രണ്ടാളെ പച്ചയോടെ കുത്തിക്കൊന്നവനാ. കുത്തിക്കൊന്നോ? അതെ. രണ്ടുപേരെയോ? അതെ, ഓരോ കുത്തിനും കൊന്നു. ചത്തതിന് ശേഷം പിന്നെയും കുത്തി, ചറപറ കുത്തി. ഛേ, കഷ്ടം. അതായത് ചത്തതിന് ശേഷം കുത്തിയാണ് കഷ്ടം. എങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിലും കഷ്ടമല്ലേ. പിന്നെ ദഹിപ്പിച്ചതോ? മഹാകഷ്ടം. അല്ല, കുത്തുമ്പോ തനിക്ക് ഭ്രാന്തുണ്ടായിരുന്നു. അത് ഞാനെങ്ങനെ പറയും മിസ്റ്റർ? മനഃശാസ്ത്രജ്ഞ പറയുന്നു ഭ്രാന്തുണ്ടായിരുന്നു. പീനൽ കോഡ് പറയുന്നു ഭ്രാന്തല്ല കൊലപാതകമാണ്. സെക്ഷൻ 302. അങ്ങനെ രണ്ടഭിപ്രായമാണുള്ളത്. എന്നിട്ട്? എന്നിട്ട് തൂക്കാൻ വെച്ചു. തൂക്കാൻ വെച്ചു? ആ. എന്നിട്ട് തൂക്കിയില്ലേ? തൂക്കിയിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമോ? നിങ്ങൾക്കും കുറേശ്ശെ ഭ്രാന്തുണ്ട് ഇല്ലേ? അതെ, സമയം വളരെ വൈകി. ഞാൻ എന്റെ കഥ മുഴുവൻ കേട്ടില്ലല്ലോ. എനിക്ക് കേൾക്കണമെന്നില്ല. എനിക്ക് നിങ്ങളെ കേൾപ്പിക്കണമെന്ന്. ആ സ്ത്രീകൾ അവിടെ ഇരുന്ന് വിഷമിക്കുന്നുണ്ടാവും. ഞാൻ പോക്കോട്ടെ. അവരിരിക്കല്ലോ, കൊടും കൈ കുത്തി കിടക്കുക. പിന്നെ എനിക്ക് സ്ത്രീകളുടെ വിഷമത്തെ പറ്റി യാതൊരു പരിഗണനയുമില്ല. ഒരു സ്ത്രീയാണ് ഇതിനെല്ലാം കാരണം. സ്ത്രീയോ? അതെ. അവിടെ ഇരിക്കും, ഞാൻ വിസ്തരിച്ച് പറയാം. വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. അതെ, പെട്ടെന്ന് തീർക്കണം കേട്ടോ. ഭയമാണല്ലേ? ഏയ്, എനിക്ക് ഭയമൊന്നുമില്ല. ഉണ്ട്, നല്ലതുപോലെയുണ്ട്. സാരമില്ല, ഭയം ഒരു കുറവല്ല. മനുഷ്യരിലെ പരിശുദ്ധവും പരിപൂർണമായ വികാരം തന്നെ ഭയമാണ്.
പ്രാകൃത കമ്മ്യൂണിസം മുതൽ ജനകീയ ജനാധിപത്യം വരെ മനുഷ്യരെ നയിച്ച പ്രാഥമിക വികാരം ഭയമായിരുന്നു, സർവശക്തനായ ഭയം. തൻ്റെ സംസാരം കേട്ടിട്ട് ഭ്രാന്തിൻ്റെ ഒരു ലക്ഷണം തോന്നുന്നില്ലല്ലോ. അതാണ് യഥാർത്ഥ ഭ്രാന്ത്. ഭാവത്തിൻ പരകോടിയിൽ പരമഭാവത്തിൻ സ്വഭാവം വരാം. അപ്പോ താങ്കൾ ഒരു കവിയും കൂടിയാണ് അല്ലേ? ഇത് ഞാൻ എഴുതിയല്ല, പിന്നെ പലരാറ്റം മുഖിച്ചത്ത കുമാരനാശൻ എഴുതിയ. ഓ, അത് പാടുന്നവൻ തൂങ്ങിച്ചാ പോവുക. അങ്ങനെ രണ്ടറ്റത്തും രണ്ട് അപമൃത്യവും നടുക്കൊരു കവിതയും. ആ, എന്നിട്ട് തൻ്റെ കഥ പറഞ്ഞില്ല. ഓ, ഞാനതങ്ങ് മറന്നു. അങ്ങനെ എന്നെ തൂക്കം വിളിച്ചു രണ്ടാളെ കൊന്നതിന് ഒരു കൊല്ലം മുമ്പ്. പിന്നെന്താ തൂക്കാഞ്ഞത്? സമയമായില്ല. ഒരു കൊല്ലം കഴിഞ്ഞിട്ടോ? ഒന്നര കൊല്ലത്തെ തടവ് ശിക്ഷയ്ക്ക് ശേഷം തൂക്കാനാണ് വിധി. ഓ, അപ്പോൾ രണ്ട് ശിക്ഷയായിരുന്നോ? അതെ, കുറ്റം രണ്ടു വകയായിട്ടാണ്. കൊല്ലണം എന്ന മോശവിചാരത്തോടെ ഞാൻ കൊന്നത് മോശവിചാരത്തോടെ അല്ല, നല്ല വിചാരത്തോടെ, അത് വേറെ കാര്യം. കൊല്ലണം എന്ന മോശവിചാരത്തോടെ മാറുക ഇതും കൊണ്ട് നടന്നു. അത് ആദ്യത്തെ വകുപ്പ്. കരുതിക്കൂട്ടി രണ്ടാളെ നിർദ്ദയം കുത്തിക്കൊന്നു, അത് രണ്ടാമത്തെ വകുപ്പ്. ആദ്യത്തതിന് ഒന്നര കൊല്ലത്തെ തടവും രണ്ടാമത്തെ ഒരു ചാകുന്നവരെ തൂക്കും. അല്ല, ഇത് രണ്ടും ഒരുമിച്ചായിരുന്നോ? അങ്ങനെ വെറുതെ അനുഭവിച്ച പോരാ, തടവ് ശിക്ഷ കഴിഞ്ഞു തൂക്ക്. മറിച്ചായിരുന്നു നല്ലത്, പക്ഷെ ബുദ്ധി വേണ്ടേ? അതില്ല. അപ്പോ താങ്കളുടെ അവസാനത്തെ ശിക്ഷ ഇനി എന്നായിരിക്കും? ഇനി അത് നിശ്ചയിക്കുന്നത് ഞാനാ, എന്നെ പിടിക്കുന്നവരെ. അല്ല, താങ്കൾ സെൻട്രൽ ജയിലിലെ എൻ്റെ പെരുമാറ്റത്തിൽ നിന്നും അവർക്കങ്ങനെ തോന്നി. തൂങ്ങിച്ചാവുകയാണെന്ന ഉത്തമ വിശ്വാസത്തോടെ മരണത്തിൻ്റെ എല്ലാ ബാധക ഭാവങ്ങളും അനുഭവിച്ചുകൊണ്ട് വേണം മരിക്കാൻ എന്നാ നിയമം മനസ്സിലാക്കുന്നത്. അല്ല, താങ്കൾക്ക് അപ്പീൽ കൊടുക്കാമായിരുന്നില്ലേ? എങ്കിലും എന്നെ രണ്ടു പ്രാവശ്യം കൊല്ലാൻ വിധിക്കുമായിരുന്നു. ഞാനതിന് പോയില്ല, നേരെ സെൻട്രൽ ജയിലിലേക്ക് പോയി. അവിടെ വെച്ച് എനിക്ക് ഭ്രാന്താണെന്ന് തീരുമാനിച്ചു, ഭ്രാന്താശുപത്രിയിലേക്ക് അയച്ചു. ബുദ്ധി വീണ്ടെടുത്ത് വിധിപ്രകാരം കൊല്ലാൻ കഷ്ടം. അഭ്യസ്ത വിദ്യനായ താങ്കൾക്ക് ഈ ഒരു ഗതി വന്നല്ലോ. വെറും വിദ്യനല്ല, എം എൽ ലിറ്ററേച്ചർ. എം എൽ ലിറ്ററേച്ചറോ? അതെ. ആ താങ്കൾക്കാണല്ലോ ഇങ്ങനെ ഒരു ഗതി വന്നത്. എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിലും ഇത് തന്നെ വരുമായിരുന്നു. ഏയ്, നിങ്ങളൊരാണായിരുന്നെങ്കിൽ പറയാൻ കേട്ടുള്ളൂ. ഞാനൊരു സ്ത്രീയെ സ്നേഹിച്ചു, ജീവനെ പോലെ. അല്ല, എല്ലാ സ്നേഹവും അങ്ങനെയാണല്ലോ, ജീവനെ പോലെ. ആട്ടെ, നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടോ? ഏയ് മിസ്റ്റർ, ദാ ആയിരിക്കുന്നത് എൻ്റെ ഭാര്യയാണ് കേട്ടോ. അതല്ല ചോദിച്ചത്, സ്നേഹിച്ചത് ജീവനെ പോലെ അല്ലേ എന്നാണ്. പിന്നെ തീർച്ചയായും. You are an intercontinental royal imperial idiot. I'm sorry. All right. എനിക്ക് സ്നേഹത്തെ പറ്റി പറയുമ്പോൾ എൻ്റെ സർവാംഗ തരിച്ചു കയറും. All right. എന്നിട്ട് ഞാനും സ്നേഹിച്ചു ഒരാറും. അങ്ങനെ അവൾ എൻ്റെയായി, ഞാൻ അവളുടെയും. ഞങ്ങൾ വിവാഹം കഴിച്ചു, അതോടെ ഞങ്ങളുടെ പ്രേമവും അവസാനിച്ചു. അതെങ്ങനെ? വിവാഹം കൊണ്ട് തന്നെ. ഹേ മിസ്റ്റർ, ഈ പ്രേമത്തിൻ്റെ സൗന്ദര്യം അനിശ്ചിതത്വത്തിലാണ്. വിവാഹമണ്ഡപം പ്രേമത്തിൻ്റെ ശവകുടീരമാണ്. കെട്ടുകാലിയല്ല പ്രേമം കെട്ടിച്ചാന്ന് ചാകുന്നേ. ഏയ്, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കണ്ട, ദേ അനുഭവിച്ചറിഞ്ഞാ മതി. ആ, എന്നിട്ട്? എന്നിട്ട് വിവാഹത്തിൻ്റെ പിറ്റേ ദിവസം മുതൽ അവളുടെ തൽസ്വരൂപം കാണാൻ തുടങ്ങി. അവൾക്ക് എന്നെ കൂടാതെ രണ്ട് പ്രേമഭാചനങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. സൈക്കോ മിസ്റ്റർ? ഏയ് ഇല്ല. നിങ്ങളുടെ ഭാര്യയ്ക്ക് മറ്റൊരു കാമുകനുണ്ടെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് സൈക്കോ? ഒരിക്കലുമില്ല. എൻ്റെ ഭാര്യയ്ക്ക് രണ്ടുപേരുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ സഹിച്ചു ഒരാറുമാസം. അവസാനം ഒരു രാത്രിയിൽ ഞാൻ പെട്ടെന്ന് കയറിച്ചു. അവളും കാമുകനും കൂടി ഒരു കട്ടിലായിരുന്നു. എൻ്റെ കട്ടിൽ അത് കണ്ടതും എൻ്റെ കണ്ണിൽ ഒരു ഇരുട്ട് കയറി. ഓരോ വെട്ടിനും ഞാൻ രണ്ടിനെയും കൊന്നു. ഇനി ഒരു 10 വെട്ടുകൂടി വെട്ടി. ഓ, ഭയങ്കരം. പക്ഷേ നിങ്ങൾ അത്രയും വിവേകശൂന്യനാവാൻ പാടില്ലായിരുന്നു. അത് ശരി. ആട്ടെ, അവിടെ ഒരു 100 അകലിരിക്കുന്ന നിങ്ങളുടെ ഭാര്യയുടെ സൗന്ദര്യം അറിയാതെ ഞാൻ അല്പം ആസ്വദിച്ചപ്പോൾ നിങ്ങൾക്കെന്ത് ദേഷ്യം വന്നു? അന്ന് രാത്രി ഞാൻ അവനെ കണ്ടത് എൻ്റെ ഭാര്യയുടെ നെഞ്ചത്തായിരുന്നു. മിസ്റ്റർ, കൊല്ലണോ വേണ്ടയോ? കഷ്ടം.
നിങ്ങൾക്ക് എന്നോട് സഹതാപം തോന്നുന്നുണ്ടല്ലേ? എന്നെ വിസ്തരിച്ച കോടതിക്കും എന്നോട് സഹതാപമായിരുന്നു. എൻ്റെ അവസാനത്തെ ഒരൊറ്റ ചോദ്യമാണ് ആ വിധി എഴുതിയത്. വിസ്താരമെല്ലാം കഴിഞ്ഞ് കോടതി, അതായത് സെഷൻസ് ജഡ്ജി എന്ന മനുഷ്യൻ, അനുഭാവപൂർവം സഹതാപപൂർവം എന്നോട് ചോദിച്ചു, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഒരു കാര്യം മാത്രം, യുവർ ഓണർ, അവിടുത്തെ ഭാര്യയുടെ കൂടെ ഒരു ദിവസം ഞാനൊന്ന് കിടന്നോട്ടെ. കോടതി, അതായത് യുവർ ഓണർ, ഒരലർച്ചയായിരുന്നു വിധിയും എഴുതി എന്നെ തൂക്കാൻ. ഭ്രാന്ത് എനിക്കോ കോടതിക്കോ? എന്തായാലും കഥ തീർന്നല്ലോ. ഇല്ല, അങ്ങനെ വകുപ്പ് രണ്ടിൽ ഒന്നര കൊല്ലത്തെ തടവ് ശിക്ഷയ്ക്ക് ശേഷം തൂക്കിക്കൊല്ലാനായിരുന്നു വിധി. നിങ്ങൾക്ക് അപ്പീൽ പോകാമായിരുന്നില്ലേ? എങ്കിലെന്നെ രണ്ടു പ്രാവശ്യം കൊല്ലാൻ വിധിക്കുമായിരുന്നു. ഞാനതിന് പോയില്ല, നേരെ സെൻട്രൽ ജയിലിലേക്ക് പോയി. അവിടെ വെച്ച് എനിക്ക് ഭ്രാന്താണെന്ന് തീരുമാനിച്ചു. ഭ്രാന്ത് ആശുപത്രിയിലേക്ക് അയച്ചു. ബുദ്ധി വീണ്ടെടുത്ത് വിധിപ്രകാരം കൊല്ലാൻ. ഇപ്പോ നിങ്ങൾ ജയിലിൽ ചാടിയതും വലിയൊരു കുറ്റം തന്നെയല്ലേ? ചോദിക്കാനുണ്ടോ? വലിയ കുറ്റമാ. പിന്നെ ഞാൻ ജയിലിൽ ചാടിയത് വെറുതെ അല്ല. എൻ്റെ ഭാര്യയ്ക്ക് ഒന്നല്ല രണ്ട് കാമുകന്മാരുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ രണ്ടാമത്തവനെ കൂടി തട്ടിയേ ഇനി എന്നെ പിടിക്കൂ. ഇറ്റ് ഈസ് മൈ ലൈഫ് മിഷൻ, മൈ ആംബിഷൻ. അയ്യോ, ഇനി ഞാൻ എത്ര കൊന്നാലും എന്നെ ഒരിക്കലേ തൂക്കൂ, ഞാൻ അവനെ കൊല്ലും. ദാ ഇത് കണ്ടോ, അവനെ ഞാൻ തിരഞ്ഞു പിടിച്ച് ഒരൊറ്റ കുത്തിന് കൊല്ലും. അല്ല, അതിന് അയാൾ എവിടെയുണ്ടെന്ന് തനിക്കറിയോ? അവിടെയാണ് അല്പം പ്രയാസം. അയാളെ ഞാൻ ഒന്ന് രണ്ട് തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏകദേശം ഇതേ പൊക്കം, ഏകദേശമല്ല ഇത് തന്നെ, ഇതേ വണ്ണം, ഇതേ നിറം, ഇതുപോലൊരു താടിയുമുണ്ട്. ആട്ടെ, നിങ്ങൾക്ക് എന്ത് പ്രായമുണ്ട്? 38. എക്സാക്ട്ലി, അയാൾക്ക് 38 കാണുമെന്ന് തോന്നുന്നു. അയാളും ഒരു സഹൃദയനാണ്. മാത്രമല്ല, ടാഗോർ കവിതകളിലാണ് കൂടുതൽ ഭ്രമം. അവൾക്ക് വന്നിട്ടുള്ള കത്തുകളിൽ ചില ഉദ്ധരണികളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഹേ മിസ്റ്റർ, ടാഗോർ കവിതകൾ ബുദ്ധിയുള്ള പലരും വായിക്കില്ലേ? വായിക്കും. അങ്ങനെ ബുദ്ധിയുള്ളവരെല്ലാം ഒരേ ആകൃതിയുള്ളവരായിരിക്കും. താൻ എന്തൊക്കെയാ പറയുന്നത്? പറയുന്നതോ, നിങ്ങൾ അവളുടെ രണ്ടാമത്തെ കാമുവിനെ തനി ഛായയാണെന്ന്. ഒരേ ഛായയിലുള്ള പലരും കാണില്ലേ? കാണും. ഒരേ മറുകൾ പലരും കാണുമോ? മറുകോ? അതെ, കറുത്തു തടിച്ച് 4 രൂപ വട്ടത്തിലുള്ള മറുക്. എവിടെ? അയാളുടെ പിടലയുടെ പിൻഭാഗത്ത്. ഏകദേശം ഇവിടെ ആയിട്ട് വരും. ഞാനൊന്ന് നോക്കട്ടെ. താൻ എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്? മറുകണ്ടല്ലേ, എനിക്കതറിയാമായിരുന്നു. ആദ്യമായി നിങ്ങളുടെ പിന്നിൽ നിന്നപ്പോ ഞാനത് ശ്രദ്ധിച്ചാണ്. എനിക്ക് പോണം. ഞാൻ അനുവദിച്ചാൽ. ആട്ടെ, അവസാനം ഒരു സത്യം നിങ്ങൾ പറയൂ. എന്ത് സത്യം? നിങ്ങൾ എന്റെ ഭാര്യയുമായി എത്ര ദിവസം കഴിഞ്ഞിട്ടുണ്ട്? എനിക്ക് നിങ്ങളുടെ ഭാര്യ അറിയുകയില്ല. തീർച്ച. സ്വന്തം കഴുത്തിലെ മറുക മറക്കുന്ന മനുഷ്യൻ മനസ്സിൽ കുഴികൾ ധരിക്കുമോ? ഞാൻ പറയുന്നത് സത്യമാണ്. സാരമില്ല, ഞാൻ നിങ്ങളെ കൊല്ലാൻ പോവുകയാണ്, സത്യമായി തന്നെ. ഇനി ഒരക്ഷരം മിണ്ടിയാൽ, അവിടെ നിന്ന് അറിഞ്ഞാൽ ഞാൻ പോലീസിനെ വിളിക്കും. എങ്ങനെ? ആ നടന്നു പോകുന്നത് ഒരു പോലീസുകാരനാ. ഞാൻ അയാളെ വിളിക്കും. ആ വിളി പൊങ്ങുന്നതും ഞാൻ കുത്തുന്നതും ഒരുമിച്ചായിരിക്കും. എന്നിട്ട് ഞാൻ അയാളെ വിളിക്കും, പിടികൊടുക്കും. നിങ്ങൾക്ക് ഭ്രാന്താണ്. ഹോമിസൈഡൽ മാനിയാ. ആ സ്ത്രീകൾ അവിടെ എഴുന്നേറ്റ് കഴിഞ്ഞു. ഞാൻ പൊക്കോട്ടെ, പ്ലീസ് പ്ലീസ്. അവർ കേൾക്കുന്നത് നിങ്ങളുടെ വിളിയായിരിക്കും, കാണുന്നത് നിങ്ങളുടെ ശവമായിരിക്കും. നമ്മൾ പറഞ്ഞതെല്ലാം വെറുതെ ആയിരുന്നു, നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്താൻ. അയ്യോ അയ്യോ, ഞാൻ കുത്തി. നല്ലവർ കേൾക്കും. ആ കുത്ത് കണക്കിനേറ്റു. പറഞ്ഞതെല്ലാം ഒരു പരീക്ഷണത്തിനായിരുന്നു. ഭയം ഏതുവരെ എത്താം എന്നൊന്ന് പരീക്ഷിക്കാൻ. അപ്പോ നിങ്ങൾ ശരിക്കും ഒരു കൊലപാതകയാണോ? ഞാനൊരു ഈച്ചയെ പോലും കൊന്നിട്ടില്ല. അപ്പോ നിങ്ങൾക്ക് ശരിക്കും ഭ്രാന്തില്ല അല്ലേ? ഞാൻ
ഞാൻ പോവാ. ഏ അങ്ങനെ പോവരുത്. ദേഹത്തെങ്ങാനും ചോര തെറിച്ചിട്ടോ നോക്ക്. ഇല്ല ഇനി ആ കത്തി എന്റെ കൈ പിടിപ്പിക്കൂ, എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ നടന്നു പോക്കോളൂ. അയ്യോ, നിങ്ങൾ മരിച്ചു പോവോ? മരിക്കും. ഞാൻ നിങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോട്ടെ? ഞാൻ കൊണ്ടുപോകും, വരൂ പ്ലീസ്. ഞാൻ സത്യം പറഞ്ഞു പോയാലോ? മരണത്തിന്റെ മുഖത്ത് നോക്കുന്ന മനുഷ്യൻ സത്യമേ പറയൂ. അവരെന്റെ മരണം മൊഴിയെടുക്കും. വേണ്ട, വേഗം ആ കത്തി എന്റെ കൈ പിടിപ്പിക്കും. കേട്ടോ, വിളിക്കുക നിങ്ങളെ ജീവിതത്തിലേക്ക്. അതേ വിളി എന്നെ വിളിക്കുക മരണത്തിലേക്ക്. എന്റെ പേരും ബാലൻ എന്നാ. ബാലേട്ടാ.